Hi guys, Assalamu alaikum. This is Bichu Fahima here. Welcome back to my channel. ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല വന്നിട്ടുള്ളത്. പക്ഷേ കുക്കിംഗ് ആയിട്ട് അത്രയും റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് വീട്ടിൽ റീസെൻ്റ് ആയിട്ട് വാങ്ങിയ ഡിഷ് വാഷറിനെ പറ്റിയാണ്. നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ മാക്സിമം ടൈം കിച്ചണിൽ സ്പെൻഡ് ചെയ്യുന്നത് ക്ലീനിങ്ങിനാണല്ലേ. ഈ ഒരു വീഡിയോ അങ്ങനെ പ്രൊമോഷന് വേണ്ടിയൊന്നും ചെയ്യുന്നതല്ല. യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് തോന്നി. അഫോർഡബിൾ ആയിട്ടുള്ള ആൾക്കാർ വാങ്ങിയാൽ അത്രയും യൂസ്ഫുൾ ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. ഇത് ബോഷിന്റെ ഡിഷ് വാഷറാണ്. ഇത് വാങ്ങിയത് ആമസോണിലൂടെയാണ്. നമ്മൾ വാങ്ങിക്കാൻ പ്ലാൻ ചെയ്തപ്പം ഇവിടുത്തെ ഷോപ്പിലൊന്നും സ്റ്റോക്ക് ഉണ്ടായിട്ടില്ല. അതാണ് ഓൺലൈൻ പ്രിഫർ ചെയ്തത്. പക്ഷെ നല്ല സേഫ് ആയിട്ട് ഹോം ഡെലിവറി ചെയ്തിട്ടുണ്ടായിന്. അതുമാത്രമല്ല കമ്പനീനെ കോൺടാക്ട് ചെയ്തപ്പം ഡെമോനും ആൾ വന്നിട്ട് എല്ലാ ഇൻസ്ട്രക്ഷൻസും കറക്റ്റ് പറഞ്ഞതിന്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്താൽ ഇതുപോലെ താഴെയും മേലെയുമായിട്ട് 2 റാക്കാണുള്ളത്. ഈ ഒരു സ്പേസിലാണ് എല്ലാ പാത്രവും സോർട്ട് ചെയ്ത് വെക്കേണ്ടത്. 2 റാക്ക് മൂവബിൾ ആണ്. ഇതിൽ ഏത് പാത്രം വെക്കുമ്പോൾ സ്ലാൻഡിങ് പൊസിഷൻ അല്ലെങ്കിൽ അപ്സൈഡ് ഡൗൺ ആയിട്ട് മാത്രമേ വെക്കാൻ പാടുള്ളൂ. താഴെ ഈ റൈറ്റ് സൈഡിൽ അഡ്ജസ്റ്റബിൾ ആണ്. നമുക്ക് അധികം സ്ലാൻഡിങ് പൊസിഷനിൽ വെക്കാനല്ലാത്ത പാത്രമെല്ലാം ഉണ്ടെങ്കിൽ ഈ ഒരു സ്പേസിൽ വെച്ചാൽ മതി. എക്സാമ്പിളായിട്ട് പ്രഷർ കുക്കർ അല്ലെങ്കിൽ വലിയ പാത്രമെല്ലാം വെക്കണമെങ്കിൽ ഇതുപോലെ മൂവ് ചെയ്ത് അപ്സൈഡ് ഡൗൺ ആയിട്ട് വെച്ചാൽ മതി. ഞാൻ വെച്ച് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. ഇതിന്റെ വർക്കിംഗ് ഈ ഒരു ഫാന് സ്പീഡിൽ റൊട്ടേറ്റ് ചെയ്ത് വെള്ളം സ്പ്രേ ചെയ്തിട്ടാണ് നടക്കുന്നത്. അപ്പോൾ പാത്രം വെച്ച് കഴിഞ്ഞാൽ ഫാന് റൊട്ടേറ്റ് ചെയ്ത് നോക്കണം. ഏതെങ്കിലും പാത്രം ഫാനിന് ടച്ച് ആവുന്നുണ്ടെങ്കിൽ കറക്റ്റ് വർക്ക് ആവില്ല. പവർ ഓൺ ചെയ്താൽ ടൈം ഡിസ്പ്ലേന്റെ അടുത്ത് 2 ഓപ്ഷൻസ് ഉണ്ട്, സാൾട്ട് ആൻഡ് റിൻസൈഡ് എന്ന് പറഞ്ഞിട്ട്. ഇത് എപ്പോഴും ഫില്ല് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആവശ്യമുള്ളപ്പോൾ ടൈം ഡിസ്പ്ലേന്റെ അടുത്ത് റീഫിൽ സാൾട്ട് എന്ന് ബ്ലിങ്ക് ചെയ്യും. ഈ ഒരു സ്പേസിലാണ് സാൾട്ട് ഫില്ല് ചെയ്യേണ്ടത്. ഇതെല്ലാം ഡെമോന് വന്നപ്പോൾ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്തതാണ്. ഹാർഡ് വാട്ടറിനെ സോഫ്റ്റ് ആക്കാനാണ് സോൾട്ട് യൂസ് ചെയ്യുന്നത്. അതിന്റെ നെക്സ്റ്റ് ആയിട്ടുള്ളത് വേസ്റ്റ് ഫിൽട്ടർ ആണ്. ഇത് നമുക്ക് തന്നെ കഴിച്ച് ക്ലീൻ ആക്കാനും പറ്റും. ഇവിടെയാണ് റിൻസൈഡ് ഒഴിക്കേണ്ടത്. കഴുകുന്ന പാത്രത്തിന് നല്ല ഷൈൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ അടുത്തുള്ളത് വാഷിംഗ് പൗഡർ ഇടേണ്ട സ്പേസ് ആണ്. പൗഡർ എത്ര ഇടേണ്ടതെന്നുള്ളത് നമ്മളെ പാത്രത്തിന്റെ സ്റ്റെയിന് ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. അധികം കച്ചറ ഉണ്ടെങ്കിൽ അധികം ഇടേണ്ടി വരും. എന്നിട്ട് ഇതുപോലെ ക്ലോസ് ചെയ്ത് വെക്കാം. ഇനി ഈ പാത്രം എല്ലാം സോർട്ട് ചെയ്ത് വെക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതുപോലെ സ്ലാൻഡിങ് പൊസിഷനിൽ അപ്സൈഡ് ഡൗൺ ആയിട്ട് മാത്രമേ വെക്കാൻ പാടുള്ളൂ. സാധാരണ നമ്മൾ സിങ്കിൽ ഇടുന്ന പോലെ തന്നെ ജസ്റ്റ് വേസ്റ്റ് വൈപ്പ് ചെയ്തിട്ട് വെച്ചാൽ മതി. ഒരുവിധം എല്ലാ പാത്രവും ഇതിൽ വെക്കാൻ പറ്റും. ഡെമോ ഇൻസ്ട്രക്ട് ചെയ്തത് കട്ടി കുറഞ്ഞ ഗ്ലാസ് വേസും അലുമിനിയം മാക്സിമം അവോയ്ഡ് ചെയ്യാനാണ്. പക്ഷെ കുറച്ച് പഴയതായ അലുമിനിയം കുക്കർ വെച്ച് നോക്കിയിട്ടുണ്ട്. അതിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. നോൺ സ്റ്റിക്ക് ഇതുവരെ വെച്ചിട്ടില്ല, കോട്ടിങ് പോകുമെന്ന് വിചാരിച്ചിട്ട്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. ഇതിന്റെ കൂടെ തന്നെ കിട്ടിയതാണ് ഈ സ്റ്റാൻഡ്. ഇതിൽ സ്പൂണ്, കത്തി, മിക്സിന്റെ ടോപ്പ് അങ്ങനത്തെ എല്ലാം സോർട്ട് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പൊ താഴെ കംപ്ലീറ്റ് ഫില്ലായിട്ടുണ്ട്. ഇനി മേലയിലും ഇതുപോലെ തന്നെ വെക്കാം. ഞാനിവിടെ കുറച്ചധികം സ്റ്റെയിനുള്ള വെസൽസും മിക്സിയെല്ലാം വെക്കുന്നത്. അപ്പോൾ ഓൺ ചെയ്യുമ്പോൾ നമുക്ക് വേറെ വേറെ മോഡിൽ സെറ്റ് ചെയ്യാൻ പറ്റും. മോഡിനെ പറ്റിയിട്ട് ഞാൻ ഓൺ ചെയ്യുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ താഴെ വെച്ച പോലെ തന്നെ മേലെയും മേലെ മേലെ വെക്കാണ്ട് ഇതുപോലെ സോർട്ട് ചെയ്തിട്ടാണ് വെക്കേണ്ടത്. എല്ലാം വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2 ഫാനും ഇതുപോലെ കറക്കി നോക്കണം. പാത്രത്തിന് ഏതെങ്കിലും തട്ടുന്നുണ്ടെങ്കിൽ പിന്നെ ഇത് കറക്റ്റായിട്ട് വർക്ക് ആവില്ല. ഇനി പവർ ഓൺ ചെയ്ത് മോഡ് സെലക്ട് ചെയ്യാം. മോഡിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ഡിസ്ക്രിപ്ഷൻ ഈ ഡോറിന്റെ മേലെ തന്നെ ഉണ്ട്. 6 മോഡാന്നുള്ളത്: ഇന്റൻസീവ് കടായി, എക്സ്പ്രസ് സ്പാർക്കിൾ, ഓട്ടോ, എക്കോ, ക്യുക്ക്, പ്രീ റിൻസ് എന്ന് പറഞ്ഞിട്ട്. നല്ല സ്റ്റെയിനുള്ള പാത്രമാണെങ്കിൽ ഇന്റൻസീവ് കടായി മോഡിൽ വെച്ചാൽ മതി. 70 ഡിഗ്രി ചൂടിൽ 1.5 മണിക്കൂർ ആവും കംപ്ലീറ്റ് ആവാൻ. നെക്സ്റ്റ് മോഡ് എക്സ്പ്രസ് സ്പാർക്കിളാണ്. 65 ഡിഗ്രി ചൂടിൽ 59 മിനിറ്റിലാണ് കംപ്ലീറ്റ് ആവാൻ. മീഡിയം സ്റ്റൈലുള്ള പാത്രങ്ങൾ മാത്രമേ ഈ മോഡിൽ വെക്കാൻ പറ്റുള്ളൂ.
ഓട്ടോ മോഡ് സെൻസർ ഡിറ്റക്ട് ചെയ്ത് ക്ലീൻ ചെയ്യേണ്ടതാണ്. മീഡിയം സ്റ്റെയിൻ മാത്രമേ ഈ മോഡിൽ പോവുള്ളൂ. ക്യുക്ക് മോഡിൽ വെച്ചാൽ കുറച്ച് സ്റ്റെയിനുള്ള പാത്രങ്ങൾ 30 മിനിറ്റിൽ കഴുകിയെടുക്കാൻ പറ്റും. എക്സാമ്പിൾ നമ്മൾ പാർട്ടിയെല്ലാം നടക്കുമ്പോൾ പ്ലേറ്റ്സ് മാത്രമല്ല വെച്ച് പെട്ടെന്ന് കഴുകിയെടുക്കാൻ ഈ മോഡാണ് നല്ലത്. അരമണിക്കൂറിൽ കംപ്ലീറ്റ് കഴുകിയെടുക്കാൻ പറ്റും. ഇക്കോ മോഡിൽ കറണ്ട് കൺസംഷനും വാട്ടർ കൺസംഷനും കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും, പക്ഷെ നല്ല സ്റ്റെയിനൊന്നും അത്ര കംപ്ലീറ്റ് പോവില്ല. പിന്നെ ഈ ഒരു ഡിഷ് വാഷറിന്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്താന്ന് പറഞ്ഞാൽ ഓരോ റണ്ണിങ്ങിനും ആകെ 10 ലിറ്റർ വെള്ളമാണ് ആവശ്യമുള്ളൂ. നമ്മൾ നോർമലി കഴുകുമ്പോൾ 1 മണിക്കൂർ കഴുകുന്നതാണെങ്കിൽ ടാപ്പ് അത്രയും വെള്ളം നമ്മൾ വേസ്റ്റ് ആക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് കമ്പാരിറ്റീവ്ലി അത്രയും നല്ലതാണ്. അപ്പോൾ ഞാനിന്ന് ഫുൾ ലോഡ് കുറച്ച് അധികം സ്റ്റെയിനുള്ള പാത്രങ്ങളായതുകൊണ്ട് തന്നെ ഇന്റൻസീവ് കടായി മോഡിലാണ് വെക്കുന്നത്. 1.5 മണിക്കൂറാണ് വർക്കിംഗ് ടൈം. ഇതിൽ ഇൻബിൽറ്റ് ഹീറ്റർ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ചൂടുവെള്ളത്തിൽ ക്ലീൻ ചെയ്ത് ഡ്രൈ ആയിട്ടാണ് വരാൻ. അപ്പോൾ സെറ്റ് ചെയ്ത ടൈം 0 ആയിട്ട് ഓപ്പൺ ചെയ്താൽ ഇതുപോലെ സ്റ്റീം കാണാൻ പറ്റും. നല്ല ചൂടും ഉണ്ടാവും. അതുകൊണ്ടാണ് കട്ടി കുറഞ്ഞ ഗ്ലാസ് വേസും പ്ലാസ്റ്റിക്സും വെക്കരുത് എന്ന് പറയുന്നത്. അപ്പോൾ 1.5 മണിക്കൂർ വർക്കിംഗ് ടൈമെല്ലാം കഴിഞ്ഞ് ചൂടെല്ലാം പോയപ്പോൾ ഞാൻ ഇതൊന്ന് തുറന്നു നോക്കുന്നുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് ഓരോ പാത്രമായിട്ട് കാണിച്ചു തരാം ക്ലീൻ ആയത്. ഈ ഒരു ഡിഷ് വാഷർ അത്രയും ടൈം സേവിങ് ആണ്. ഇത് ഓൺ ചെയ്ത് വിട്ടാൽ നമുക്ക് പിന്നെ വേറെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആവാൻ പറ്റും. ഇതിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ആയി വരും. ഇതുവരെ യൂസ് ചെയ്തിട്ട് ആകെ ഒരു ഡ്രോബാക്ക് ഫീൽ ചെയ്തത് ഇതുപോലെ അപ്സൈഡ് ഡൗൺ ആക്കി വെച്ച പാത്രത്തിൽ വെള്ളം കെട്ടി നിൽക്കാൻ പറ്റുന്ന കോലത്തിലാണെങ്കിൽ ഇതുപോലെ വെള്ളം കലക്റ്റഡ് ആയി നിൽക്കുന്നുണ്ട്. അത് പക്ഷെ ആദ്യം എടുത്തിട്ട് ഡിസ്കാർഡ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മളിത് വാങ്ങിക്കാൻ പ്ലാൻ ചെയ്തപ്പോൾ കുറേ റിവ്യൂവിന് വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിന്, പക്ഷേ ഇങ്ങനത്തെ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അതുകൊണ്ടാണ് ഇതുപോലൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. നമ്മൾ ഡെയിലി വീട്ടിൽ യൂസ് ചെയ്യുന്ന എല്ലാ ടൈപ്പ് പാത്രവും ഇതിൽ വെക്കാൻ പറ്റും. പുട്ടുകുറ്റി, കടായി, ചട്ടി, പാന് എന്തോ ആണെങ്കിലും ഇതിൽ വെക്കാൻ പറ്റും. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ക്ലീൻ ആയിട്ട് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല. യൂസ് ചെയ്തുകൊണ്ട് അത്രയും സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും ഡൗട്ട്സ് ഫീഡ്ബാക്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതിലോ മെസ്സേജ് ചെയ്യണം. പിന്നെ ഈ ഡിഷ് വാഷറിൻ്റെ മോഡലിനെ പറ്റിയിട്ടും ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ കീപ് വാച്ചിങ്. താങ്ക് യു.